കേരളത്തിലെ സ്ത്രീകളെ പറഞ്ഞിളക്കി കേരളീയ സമരത്തിന് മുന്നിൽ നിർത്തുന്ന കോൺഗ്രസ് നേതാക്കന്മാർ ഒരു കാര്യം മനസ്സിലാക്കണം. ഒരുപക്ഷെ കേരളീയ കേരളത്തിലെ സ്ത്രീകൾക്കായിരിക്കും ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുക. ഒരു പൊതുഗതാഗത സംവിധാനമായ ട്രെയിൻ എല്ലാ 20-25 മിനിറ്റിലും കേരളത്തിലെ ഭൂരിപക്ഷം ജില്ലകളിലൂടെയും അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നു പോകുന്നതിൻ്റെ ഏറ്റവും വലിയ ഗുണഭോക്താക്കൾ ആരായിരിക്കുമെന്ന് ചോദിച്ചാൽ അത് ഒരുപക്ഷെ കേരളത്തിലെ സ്ത്രീകൾ തന്നെ ആയിരിക്കുമെന്നാണ് ഉത്തരം വരിക. എറണാകുളത്ത് നിന്നോ തൃശ്ശൂർ നിന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഥലത്ത് നിന്നോ അവിടേക്കോ യാത്ര ചെയ്യുവാൻ അവർക്ക് സുരക്ഷിതമായ ഒരു യാത്രാ വാഹനമായിരിക്കും ട്രെയിൻ. അതുമാത്രമല്ല, നിലവിൽ 3-4 മണിക്കൂറിൽ കൂടുതൽ യാത്ര ചെയ്യേണ്ട സ്ഥലത്തേക്ക് യാത്ര ചെയ്യേണ്ടി വരുമ്പോൾ ഒരു ബന്ധുവായ പുരുഷൻ കൂടെ യാത്ര ചെയ്യുന്നതാണ് സാധാരണക്കാരുടെ രീതി. അതായത് ഒരു സ്ത്രീ യാത്ര പോകുമ്പോൾ മറ്റൊരാൾ അഹമ്പടി യാത്രയും ചെയ്യേണ്ടി വരിക. 3-4 മണിക്കൂറിൻ്റെയോ അതിലധികമോ യാത്ര ചെയ്യുമ്പോൾ തിരിച്ച് വീട്ടിലെത്താൻ അടുത്ത ദിവസവും കൂടെ മിക്കവാറും വേണ്ടി വരും. അപ്പോൾ രണ്ട് പേരുടെ 2 ദിവസത്തെ അധ്വാന സമയം അതാണ് പാഴാകുന്നത്. സ്ത്രീകളെ സംബന്ധിച്ച് 3-4 മണിക്കൂറിൻ്റെ യാത്ര 1 മണിക്കൂറിലേക്ക് ചുരുങ്ങുന്നു എന്നത് മാത്രമല്ല, സൗകര്യം അത് പുരുഷൻ്റെ കൂടി സൗകര്യമാണ്. സ്ത്രീയെ സംബന്ധിച്ച് അവർക്ക് ഒറ്റയ്ക്ക് ഇത്രയും ദൂരം ഭയമില്ലാതെ യാത്ര ചെയ്യുവാൻ സൗകര്യം ഒരുങ്ങും. കൂടാതെ രാത്രിയുടെ ഏത് യാമത്തിലും ഏത് സമയത്തും 20-25 മിനിറ്റിനുള്ളിൽ ട്രെയിൻ നാട്ടിലേക്കുണ്ട് എന്ന് ഒരു വലിയ ഒരു സുരക്ഷ ഉറപ്പാണ് നൽകുന്നത്. ഇത് ഒരു ജനാധിപത്യ ഭരണകൂടം സ്ത്രീകൾക്ക് നൽകുന്ന ഏറ്റവും വലിയ ഉറപ്പുകളിലൊന്നാണ്. കേരളത്തിലെ സ്ത്രീകളെ സംബന്ധിച്ച് വിപ്ലവകരമായ ഒരു കാൽവെപ്പായിരിക്കും ഈ യാത്രാ സൗകര്യത്തിലൂടെ ഒരുങ്ങുന്നത്. ഇതിനെ തടസ്സപ്പെടുത്തരുത്. ദയവായി നമ്മളുടെ നാട്ടിലെ നമ്മളുടെ വീട്ടിലെ സ്ത്രീകളെയും യുവതികളെയും കുട്ടികളെയും ഒക്കെ ഓർത്ത് ഇത് തല്ലിത്തകർക്കാൻ ശ്രമിക്കുന്നവർ, അതിന് മുന്നിൽ നിൽക്കുന്നവർ ഈ ഒരൊറ്റ കാര്യം കൂടി ഓർത്തിരുന്നാൽ നന്നായിരിക്കും.